ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് 11 ഡിവൈസുകളിൽ നമ്മൾ യൂട്യൂബിൽ ലൈവ് ചെയ്യുമ്പോൾ ടീമേറ്റുമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതായത് നമ്മൾ ടീമേറ്റുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഗെയിമിൽ മൈക്ക് ഓൺ ചെയ്യുമ്പോൾ സ്ട്രീമിൻ്റെ സൗണ്ട് പോകുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് ലൈവ് സ്ട്രീം ചെയ്യാനേ പറ്റത്തുള്ളായിരുന്നു. ഇതെങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാം എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഒരുപാട് ലൈവ് സ്ട്രീം ചെയ്യുന്ന കൂട്ടുകാർ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അവർക്ക് ടീമേറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ട് ലൈവ് ചെയ്യാൻ പറ്റുന്നില്ലത്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഈ ഒരു മെത്തേഡ് ഞാൻ മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഗെയിം സൗണ്ടും പിന്നെ സിസ്റ്റം സൗണ്ട് പിന്നെ നമ്മുടെ മൈക്കും എല്ലാം ലൈവിൽ പോകുന്നുണ്ടായിരുന്നു. അതിനായിട്ട് ആദ്യം നമുക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ആപ്ലിക്കേഷൻ്റെ പേര് ടർണിപ്പ് എന്നാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ആൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ കൂടെ തന്നെയാണ് നമ്മൾ ലൈവും പോകുന്നത്. ഓക്കെ, അങ്ങനെ അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡൗൺലോഡ് ആയതിനു ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് വരുന്നത്. ഇനി നിങ്ങൾ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സൈൻ ഇൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ടീംമേറ്റ്സിൻ്റെ അടുത്തൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് സൈൻ ഇൻ ചെയ്യാൻ പറയുക. ഈ ഒരു ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് ലൈവ് സ്ട്രീം ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ പൈ ബട്ടണിലും കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെ ആ ഒരു മൈക്കിൻ്റെ ഇഷ്യൂ ഫിക്സ് ചെയ്യാമെന്ന് പറയാം. അതിനായിട്ട് താഴെ ലെഫ്റ്റ് സൈഡിൽ റൺ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് എ റൂം സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ആൾറെഡി ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് പറ്റുന്നത്. അവിടെ നിങ്ങൾ ഓഡിയോ ലോബി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ടീംമേറ്റ്സിനൂടെ ഈ ഒരു റൂമിലോട്ട് ആഡ് ചെയ്യണം. ആഡ് ചെയ്യാനായിട്ട് ഇവിടെ ഷെയർ ഇൻവൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ലിങ്ക് ലഭിക്കുന്നതാണ്. ആ ഒരു ലിങ്ക് നിങ്ങളുടെ ടീംമേറ്റിന് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ലിങ്ക് വഴി ഈ ഒരു റൂമിൽ കയറാനായിട്ട് പറയാം. ഓക്കെ, ഞാൻ അവിടെ ഒരു ടീംമേറ്റിനെ ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അയാളിപ്പോൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇത് സാധാ വാട്സപ്പ് കോൾ കൂട്ടാണ്, നമ്മൾ ഇൻ്റർനെറ്റ് വഴിയാണ് കോൾ ചെയ്യുന്നത്. താഴെയായിട്ട് ഇവിടെ മൈക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ടീംമേറ്റ്സിനെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഒരു ലിങ്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് ആ ഒരു ലിങ്ക് വഴി ഈ റൂമിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഓഡിയോയും അതുപോലെ തന്നെ ലൈവ് സ്ട്രീം ചെയ്യുന്നതും ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 11 ഒരു ടൈമിൽ 2 ആപ്ലിക്കേഷനിൽ മൈക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ കൂടെ നമ്മുടെ മൈക്കും അതുപോലെ തന്നെ ലൈവും പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇഷ്യൂ ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ടീംമേറ്റ്സിനെ ഇവിടെ ആഡ്മിൻ ആക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഗൈസ്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാ സൗണ്ടും ഈ ഒരു സ്ട്രീമിലോട്ട് പോകുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ടീംമേറ്റിനെ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ അവിടെ ആ ഒരു ടീംമേറ്റിനെ ക്ലിക്ക് ചെയ്തു. എൻ്റെ ഇവിടെ റിമൂവ് ക്ലിക്ക് ചെയ്തപ്പോൾ ആ ഒരു ടീംമേറ്റ് ഇവിടുന്ന് റിമൂവ് ആയിട്ടുണ്ട്. ഇനി ആ ഒരു ടീംമേറ്റിന് ലിങ്ക് വഴി വേണം ഇനിയും കയറാം. നമുക്ക് വേണമെങ്കിൽ ബാൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഒരു ലിങ്ക് വഴി ആ ഒരു ടീംമേറ്റിന് ഈ റൂമിലോട്ട് വരാനായിട്ട് പറ്റത്തില്ല. ലീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റൂം പോകുന്നതാണ്. ആൻഡ്രോയിഡ് 11 ഇഷ്യൂ കൊണ്ടാണ് നമുക്കിങ്ങനെ ടീംമേറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ട് യൂട്യൂബിൽ ലൈവ് ചെയ്യാൻ പറ്റാത്തത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആ ഒരു ഇഷ്യൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരുന്നുണ്ട് ഗൈസ്. അന്നേരം അടുത്ത വീഡിയോ കാണാം. ബൈ.